വാർത്തകൾ വളരെ വേഗത്തിൽ നോക്കാം. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം നൽകുന്ന ഭക്ഷ്യധാന്യ വിതരണം ഒരു വർഷത്തേക്ക് സൗജന്യമാക്കി. 2 ലക്ഷം കോടി രൂപ ചിലവ് വരും. ഇത് പൂർണ്ണമായും കേന്ദ്ര സർക്കാർ വഹിക്കും. വിമുക്ത ഭടന്മാർക്ക് വൺ റാങ്ക് വൺ പെൻഷൻ പ്രകാരമുള്ള പെൻഷൻ പുതുക്കി. കുടുംബ പെൻഷനും പുതുക്കി. കാഞ്ഞിരമറ്റം കെ ആർ നാരായൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ജനുവരി 8 വരെ അടച്ചിടാൻ കളക്ടറുടെ ഉത്തരവ്. വിദ്യാർത്ഥികൾ ഹോസ്റ്റലുകൾ ഒഴിയണം. ഡിസംബർ 25 മുതൽ ആരംഭിക്കുന്ന വിദ്യാർത്ഥികളുടെ നിരാഹാര സമരത്തിൽ അനിഷ്ട സംഭവങ്ങൾക്ക് സാധ്യതയെന്ന് സബ് കളക്ടർ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഹോസ്റ്റലുകൾ ഒഴിയില്ലെന്ന് വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. ജ്യൂസ് കുടിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ 11 വർഷത്തിന് ശേഷം CBI അന്വേഷണത്തിന് ഉത്തരവ്. 10ാം ക്ലാസ് വിദ്യാർത്ഥി റാണ പ്രതാപ് സിംഗ് മരിച്ച സംഭവത്തിലാണ് അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ ഉത്തരവ്. പുനലൂരിലെ ബേക്കറിയിൽ നിന്നും ജ്യൂസ് കുടിച്ചതിനെ തുടർന്ന് 2011ലായിരുന്നു റാണ പ്രതാപ് സിംഗിന്റെ മരണം. CPM നിയമമേറിയ സെക്രട്ടറി പാറക്കുഴി സുരേന്ദ്രനെതിരെ പാർട്ടി അന്വേഷണം. കോവിഡ് ബാധിച്ചു മരിച്ച വനിതാ അംഗത്തിന്റെ കുടുംബത്തിന് വീട് വെക്കുന്നതിനായി പിരിച്ച ഫണ്ട് വെട്ടിച്ചു എന്നാണ് ആരോപണം. ഏരിയ കമ്മിറ്റി അംഗം അഭിജിത്തിനെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് നീക്കി. ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തി. സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ പാലക്കാട്ട് 27 ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം സ്ഥാനങ്ങളിൽ നിന്ന് നീക്കി. രമ്യ ഹരിദാസ് എംപിക്കെതിരെ മോശം പരാമർശം നടത്തിയ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ രോഹിത് കൃഷ്ണൻ, രജീഷ് പുതുശ്ശേരി, സി നിത്യ, ജനറൽ സെക്രട്ടറിമാരായ വിനീഷ് കരിമ്പാറ, ശരൺജീത്, കെ മിൻഹാസ് എന്നിവരും നടപടി നേരിട്ടു. എറണാകുളം ചേലക്കുളത്ത് വിൽപ്പനയ്ക്കെത്തിച്ച 60 ഗ്രാം ഹെറോയിനുമായി 2 ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. അസം സ്വദേശികളായ ബഹാറുൽ ഇസ്ലാം, സ്വാബിദുൽ ഇസ്ലാം എന്നിവരെയാണ് കുന്നത്തുനാട് പോലീസ് പിടികൂടിയത്. ചെറിയ കുപ്പികളാക്കി അതിഥി തൊഴിലാളികൾക്ക് വിതരണത്തിലെത്തിച്ചതായിരുന്നു ലഹരിമരുന്ന്. ക്രിസ്മസ് ന്യൂഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വയനാട്ടിലെയും കർണാടകയിലെയും എക്സൈസ് ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധന നടത്തി. കേരള കർണാടക അതിർത്തി പ്രദേശങ്ങളായ ബാവലി മുതൽ ബൈറക്കുപ്പ വരെയുള്ള ഭാഗങ്ങളിലായിരുന്നു പരിശോധന. അതിർത്തി പ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. തിക്കും തിരക്കും സൃഷ്ടിച്ച് മാല പൊട്ടിക്കുന്ന തമിഴ്നാട് സ്വദേശിനികൾ പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിൽ. ട്രിച്ചി സ്വദേശിനികളായ ദേവി, ശാന്തി, അനു എന്നിവരാണ് അറസ്റ്റിലായത്. പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് വയോധികയുടെ 2 പവന്റെ മാലയും ബസ് യാത്രികയുടെ 4.5 പവന്റെ മാലയുമാണ് മൂവർ സംഘം കവർന്നത്. മലപ്പുറം പെരിന്തൽമണ്ണയിൽ 1.14 കോടി രൂപയുടെ കുഴൽ പണം പിടിച്ചു. കാറിന്റെ രഹസ്യറയിൽ ഒളിപ്പിച്ചാണ് കടത്തിയത്. തൃശൂർ സ്വദേശികളായ ടി ടിറ്റോ, സോബിൻ എന്നിവരാണ് പിടിയിലായത്. കാറിന്റെ ഹാൻഡ് ബ്രേക്കിന് സമീപം രഹസ്യറയുണ്ടാക്കിയാണ് കുഴൽ പണം ഒളിപ്പിച്ചത്. കണ്ണൂരിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മുഖ്യപ്രതി കീഴടങ്ങി. പള്ളിയാമുല സ്വദേശി വിനോദാണ് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങിയത്. ലോകകപ്പ് ഫുട്ബോൾ ഫൈനൽ ബിഗ് സ്ക്രീനിൽ കാണുന്നതിനിടെ ഉണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ജനജീവിതത്തിന് ഭീഷണിയായി മാറിയ യുവാവ് കൊല്ലം കരുനാഗപ്പള്ളിയിൽ കാപ്പ നിയമപ്രകാരം അറസ്റ്റിൽ. തഴവ കരിയപ്പള്ളി കിഴക്കതിൽ ബ്ലാക്ക് എന്ന വിഷ്ണുവാണ് പിടിയിലായത്. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ 6 മാസത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. സൌദി അറേബ്യയിലെ ഇന്ത്യൻ സ്ഥാനപതിയായി ഡോക്ടർ സുഹൈൽ ഐജാസ് ഖാനെ നിയമിച്ചു. നിലവിൽ ലെബനോണിലെ ഇന്ത്യൻ സ്ഥാനപതിയാണ്. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സൌദിയിൽ അംബാസഡറെ നിയമിക്കുന്നത്. സൌദി അറേബ്യയിൽ മക്കയുൾപ്പെടെയുള്ള പടിഞ്ഞാറൻ മേഖലയിൽ ശക്തമായ മഴയെ തുടർന്ന് മിന്നൽ പ്രളയം. റോഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. മരങ്ങൾ കടപുഴകി വീണു. ഹറം പരിസരത്തും മക്കയുടെ വിവിധ ഭാഗങ്ങളിലും കാറ്റോടുകൂടി മഴ തുടരുകയാണ്. വെള്ളക്കെട്ടിനെ തുടർന്ന് മക്ക അൽഷറായ ഹൈവേയുടെ ഒരു ഭാഗം അടച്ചു. സംസ്ഥാനത്ത് വ്യവസായ വകുപ്പിന് കീഴിലുള്ള 17 ടെക്സ്റ്റൈൽ മില്ലുകൾക്ക് വേണ്ട പരുത്തി മുൻകൂറായി വാങ്ങി സംഭരിക്കാനും വിതരണം ചെയ്യാനും സർക്കാർ പരുത്തി ബോർഡ് രൂപീകരിച്ചു. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ചെയർമാനായാണ് ബോർഡ് രൂപീകരിച്ചത്. സീസൺ അടിസ്ഥാനമാക്കി കുറഞ്ഞ വിലയ്ക്ക് പരുത്തി വാങ്ങുകയാണ് ബോർഡിന്റെ പ്രധാന ചുമതല. മുട്ടുമൺ ചെറുകോൽപ്പുഴ റോഡ് 2 വർഷമായി തകർന്നു കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് യുവമോർച്ചയുടെ പ്രതിഷേധം. പുല്ലാട് ഏരിയ കമ്മിറ്റിയും തോട്ടപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയും ചേർന്ന് തിരുവല്ല കുമ്പള റോഡ് ഉപരോധിച്ചു. ഉപരോധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഗുണനിലവാരമുള്ള കാലിത്തീറ്റകൾ കർഷകർക്ക് ലഭ്യമാക്കാൻ നിയമം കൊണ്ടുവരുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. മിൽമ, കേരള ഫീഡ് എന്നിവ വഴി കർഷകരിലേക്ക് എത്തിക്കും. ഗുണനിലവാരമില്ലാത്ത കാലിത്തീറ്റ വിൽക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മീനങ്ങാടിയിൽ ക്ഷീര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പറഞ്ഞു.
പൊതുമേഖലാ സ്ഥാപനമായ ഫാമിംഗ് കോർപ്പറേഷനിൽ വൈവിധ്യവൽക്കരണം അനിവാര്യമാണെന്ന് മന്ത്രി പി പ്രസാദ്. റബ്ബർ വിളകൾക്ക് പുറമെ മറ്റ് ലാഭകരമായ കൃഷി ഇനങ്ങളും ഉൾപ്പെടുത്തണം. കൊല്ലം പിറവന്തൂരിൽ ഫാമിംഗ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷവും നവീകരിച്ച ഓഫീസ് കെട്ടിടവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഐസിഐസിഐ ബാങ്ക് മുൻ സിഇഒ ചന്ദ കൊച്ചാറിനെ സിബിഐ അറസ്റ്റ് ചെയ്തു. ചന്ദയുടെ ഭർത്താവ് വ്യവസായിയായി ദീപക് കൊച്ചാറും അറസ്റ്റിലായി. 3250 കോടിയുടെ വീഡിയോകോൺ വായ്പാ തട്ടിപ്പ് കേസിലാണ് അറസ്റ്റ്. അനധികൃതമായി കോടികളുടെ വായ്പ അനുവദിച്ചെന്നാണ് പരാതി. പുനലൂർ മൂവാറ്റുപുഴ റോഡ് നിർമ്മാണത്തിൽ കലഞ്ഞൂർ ഭാഗത്തെ പരാതികൾ പരിശോധിക്കാൻ തിങ്കളാഴ്ച യോഗം ചേരും. ജനപ്രതിനിധികൾ, ടാക്സി തൊഴിലാളി പ്രതിനിധികൾ, വ്യാപാരികൾ, കെഎസ്ഡിപി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. ഏറ്റെടുത്ത ഭൂമി പൂർണ്ണമായും ഉപയോഗിക്കാനും ഓട നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കാനും തീരുമാനമായി. കാസർഗോഡ് ജില്ലയിൽ ഭിന്നശേഷിക്കാർക്കായി വീട് നിർമ്മാണത്തിന് 1,00,000 രൂപ വീതം ധനസഹായം നൽകാൻ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ തീരുമാനം. നിലവിൽ വീട് നിർമ്മാണം ആരംഭിച്ചവർക്കും പൂർത്തീകരണ ഘട്ടത്തിലെത്തിയവർക്കും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സഹായം ലഭ്യമാക്കും. കൊല്ലത്തെ അഷ്ടമുടിക്കായൽ നവീകരണത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ അഫ്സാന പർവീൺ മൺചിത്തോട് മേഖല സന്ദർശിച്ചു. കെഎസ്ആർടിസി സ്റ്റാൻഡിനോട് ചേർന്ന പ്രദേശത്തെ മാലിന്യം നീക്കം ചെയ്യാൻ കളക്ടർ നിർദ്ദേശം നൽകി. ജില്ലാ ആശുപത്രിയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സമാഹരിച്ച സതീശൻ പാച്ചേനി ഭവന നിർമ്മാണ ഫണ്ട് 17,45,551 രൂപ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഏറ്റുവാങ്ങി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പാർട്ടിക്കും സമൂഹത്തിനും കൈത്താങ്ങാവുന്ന കെഎസ്പിഎയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. ഇങ്ങനെ സ്പീഡ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു.